Namaskaram, Network News Hour like Swagadam. Randayati Patunbada Irubada Varshate, Kerala Purakali Akadami Puraskara Samarpana Chadanga, Payyanur Mahadeva Gramatil Nadanu, Mandri Vishivankuti, Puraskara Samarpanam Nirvahichu. Purikali Marathakali Rengate Kalagar and Marga, Kerala Purakali Akadami, Randayati Patunbada Irubada Varshate Awardugal, Mandri Vishivankuti Samanichu. Samuhika Pratipada the Ula Vishangal Kopam, Paramberia Kalagalum, School Curriculatil, Ulpetuna the Pariganicumina, Puraskara Samarpana Chadangil, Vishivan Kutiparanu Samuhi Patipatha Ula Vishangal Kutla Patipika on the Aluji Pastridan, Samothru Davana, Yurate, Margida, Samothru Davana, Abatil, India Kanagana, Namada India's Wonder Summer. Number Samstadiga Nayanma, number Parambria Kalaga. In the poor Sadarna, the school put in which vocally in the Arno, vocally in the Arno, the Raja from the Kadali in the Arno, which are film, Urbashe, Ella Putin, the Parano Villa. Our side is the Rukun. I want to part of a stoke, participating in the Bangamai, Etramatrami, Parambria Kalaga, Guru, the Arthur, Pajapurta, Kadim, and then Samajor Dolo. Purikali Marathukalikula Samagra Sambhavana Puraskaram Karivellurile VP Madhavan Panikkarkku Labhichu Purikaliyil Fellowship Vellur P. Narayananum Samanichu Andol RV Nagulan Panikkar N. Vinod Panikkar N. K. Bhaskaran Panikkar Ennivarkku Marathukali Puraskaravum Nalki 33 Perkku Purikali Awardum 14 Perkku Gurupooja Awardum KV Rajesh, VT Ranjit, KV Rahul Enivarka, Yuva Pradiba Puraskaravum Samanichu, TI Madhusudanan MLA, Adhyakshata Vahichu, Rajmohan Unnithan MP, Academy Chairman Dr. CH Surendran Nambiar, C. Krishnan, Block Panchayat President PV Valsala, Academy Secretary KV Mohanan, Councillor Maraya M. Prasad, Attai Patmini, PK Suresh Kumar T. Kannan, Tudangiyavar Chadangil Samanichu, News Bureau, Payyanur. Randayati Patanbada Irubada Varshate, Kerala Purakali Akadami, Puraskara Samarpana Chadanganoda Numadachanadana, Marathukali Sambadam, Shadhemai, Purakali Marathukali Pandita Sadasinamunil, Pragalbaraya, Nala Panikan Marana, Marathukali Sambadam Nadatheda. Kodakada PT Mohanan Panikkar, Andol P. Rajesh Panikkar, Kodakada PV Janathanan Panikkar, Pirikoda UK Pavithan Panikkar in Nivirana, Marathukali Sambadam Nadatheda. Apurva Chetrangali Matramana, Purul Sava Samet, Nali Panikan Marcher Nula, Marthugali, Nadakarula, സാധാരണ ക്ഷേത്രങ്ങളിൽ രണ്ട് പണിക്കന്മാർ ചേർന്നാണ് അരങ്ങേറുക ഇതിൽ നിന്ന് വ്യത്യസ്തമായാണ് പണ്ഡിത സദസ്സിനു മുന്നിൽ പ്രഗത്ഭരായ നാല് പണിക്കന്മാരെ അണിനിരത്തി പൂരക്കളി അക്കാദമി മറുത്തുകളിക്ക് വേദിയൊരുക്കിയത് പൂരക്കളി മറുത്തുകളി രംഗത്തെ അതുല്യ പ്രതിഭകളുടെ മുന്നിൽ പ്രഗത്ഭരായ നാല് പണിക്കന്മാർ ചേർന്ന് അവതരിപ്പിച്ച മറുത്തുകളി സംവാദം പൂരക്കളി അക്കാദമിയുടെ അവാർഡ്ദാന ചടങ്ങിന് മാറ്റുകൂട്ടി നെല്ലിക്കാതുരുത്തി കഴകം നീലമംഗലത്ത് ഭഗവതി ക്ഷേത്രം നാഗച്ചേരി ഭഗവതി സ്ഥാനം പൂരക്കളി സംഘവും പൂരക്കളി അവതരിപ്പിച്ചു മഹാദേവഗ്രാമം കോൽക്കളി സംഘത്തിന്റെ കോൽക്കളിയും പൂരക്കളി അക്കാദമി പുരസ്കാരദാന ചടങ്ങിനോടനുബന്ധിച്ച് അരങ്ങേറി News Bureau, Payyanur. VN Eripuram Anusmaranum, Sahakari Shrestha Award Danum Nadanu. VN Eripuram Anusmaran Samithiyude Nethrutvathil, Payyanur Srivatsam Auditoriathil Nadanna Paripadi, KPCC General Secretary, Advocate Sony Sebastian Udghadanam Cheythu. Payyanur Srivatsam Auditorium Nadana, VN Eripuram Anusmaranam, KPCC General Secretary, Advocate Sony Sebastian, Ulkhan Indian Chetu. National Contest in Tangan Kariata, Kalakatalan, Kadapundi. Sri Eriburate Purula, Alegalde, Sadivo Maya, Provartanam, Namada, Astri, and Mandalatil, Avishamaya, Kalakatalan, Kadapundi.
വി എൻ അനുസ്മരണ സമിതി വൈസ് പ്രസിഡന്റ് കെ എൻ വാസുദേവൻ നായർ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ കെ പി കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സഹകാരി മുണ്ടേരി ഗംഗാധരൻ സഹകാരി ശ്രേഷ്ഠ അവാർഡ് സ്വീകരിച്ചു. വി വി ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. എം കെ രാജൻ, എ പി നാരായണൻ, പി ലളിത ടീച്ചർ, കെ ബ്രിജേഷ് കുമാർ, വി സി നാരായണൻ, പി പി കരുണാകരൻ മാസ്റ്റർ, മഹേഷ് കുന്നമ്മൽ, കെ കെ ഫൽഗുനൻ, കെ വി ഭാസ്കരൻ, എൻ ഗംഗാധരൻ, കെ എം ഉമേശൻ തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗം നടത്തി. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് നേതാവും പ്രമുഖ സഹകാരിയുമായിരുന്ന വി എൻ എരിപുരത്തിന്റെ രണ്ടാം ചരമവാർഷിക ദിന അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് നേതാവ് എം നാരായണൻകുട്ടി അനുസ്മരണ പ്രസംഗം നടത്തി. പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് നേതാവും പ്രമുഖ സഹകാരിയുമായിരുന്ന വി എൻ എരിപുരത്തിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. കെ വി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഡി കെ ഗോപിനാഥ്, കെ കെ ഫൽഗുനൻ, എ രൂപേഷ്, എൻ ഗംഗാധരൻ, ടി വി ഗംഗാധരൻ, കെ പി മോഹനൻ, പിലാക്കൽ അശോകൻ, പി വി ഉണ്ണികൃഷ്ണൻ, പ്രശാന്ത് കോറോം, കെ എം ഉമേശൻ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മെമ്പർമാർ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രക്തദാനം നടത്തി. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. 2022 ജനുവരി 5 പയ്യന്നൂർ ഹോട്ടൽ ജുജു ഇന്റർനാഷണലിൽ നടക്കുന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മെമ്പർമാർ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രക്തദാന ക്യാമ്പ് നടത്തി. കരന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. രക്തം വാർന്നുപോയതിന്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെടുന്ന നിരവധി കേസുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളുടെ സംസ്ഥാനത്ത് നിരവധിയായിട്ടുള്ള സംഘടനകൾ ഇത്തരത്തിൽ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി വന്നിട്ടുണ്ട്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മെമ്പർമാർ ഏറ്റെടുത്തു നടത്തിയ ഈ രക്തദാന ക്യാമ്പ് ഏറെ മാതൃകാപരമായ പ്രവർത്തനമാണ് എന്ന് രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ടി സുലജ പറഞ്ഞു. ചടങ്ങിൽ എൻ പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് അജയകുമാർ മുഖ്യാതിഥിയായി. ഡോക്ടർ നിത്യ, ശ്രീലക്ഷ്മി, എ വി ശശികുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിഐഎ സൌത്ത് മേഖലാ പ്രസിഡന്റ് പ്രഭാത് കുമാർ സ്വാഗതം ആശംസിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ദീപു എം വി നന്ദി പ്രകാശിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്ര. തൊഴിലും കൂലിയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും ഹൈക്കോടതി അനാവശ്യ പരാമർശത്തിൽ പ്രതിഷേധിച്ചും സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ ടൌണിൽ ആത്മാഭിമാന റാലി നടത്തി. റാലിയുടെ സമാപന പൊതുയോഗം സിഐടിയു ജില്ലാ സെക്രട്ടറി പി വി കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലും കൂലിയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും ഹൈക്കോടതിയുടെ അനാവശ്യ പരാമർശത്തിൽ പ്രതിഷേധിച്ചും സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ ടൌണിൽ ആത്മാഭിമാന റാലി നടത്തി. റാലിയുടെ സമാപനത്തോടെ പയ്യന്നൂർ ടൌൺ സ്ക്വയറിൽ നടന്ന പൊതുയോഗം സിഐടിയു ജില്ലാ സെക്രട്ടറി പി വി കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ജനറൽ സെക്രട്ടറി എ പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഡി കെ ഗോപിനാഥ്, യു വി രാമചന്ദ്രൻ, കെ മോഹനൻ, എം അശോകൻ എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കാങ്കോൽ ആലപ്പടുമ്പ ഗ്രാമപഞ്ചായത്തിലെ 11 വാർഡിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത വടശ്ശേരി മണൽ ഗണപതി അമ്പലം റോഡ് ഉദ്ഘാടനം ചെയ്തു. കാങ്കോൽ ആലപ്പടുമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. റോഡ് ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പത്മിനി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൺവീനർ പി രാധാകൃഷ്ണൻ, വാർഡ് മെമ്പർ സി രമേശൻ, പഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗം എൻ കെ രാജൻ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അലീമ, ഓവർസിയർ ദീപ, കെ മോഹനൻ, എ രാജേഷ്, കെ ഷിനോദ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. കരിവെള്ളൂർ എ വി എസ് ജി എച്ച് എസ് എസ് സീഡ് ക്ലബിന്റെയും കാർഷിക ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ കൂൺ കൃഷി പദ്ധതിക്ക് തുടക്കമായി. കൃഷി ഓഫീസർ ജയരാജൻ നായർ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ കയ്യിൽ മണ്ണ് പുരളാതെ നമുക്കൊരു പുതിയ കൃഷി രീതി, നമുക്ക് ഏറ്റവും ടീച്ചർ നേരത്തെ പോഷക ഗുണങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇനിയിപ്പം ലീല കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും.
പോഷക സമൃദ്ധമായ കൂൺ കുട്ടികൾ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്ത് സ്കൂൾ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കുവാൻ വേണ്ടിയാണ് കൂൺ കൃഷി പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വിദ്യാലയത്തിന്റെ പഴയ കെട്ടിടമാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുക. കൂൺ കൃഷിയിൽ സംസ്ഥാന അവാർഡ് നേടിയ ലീല വിപി എങ്ങനെ കൂൺ കൃഷി ചെയ്യാം, ഗുണഗണങ്ങൾ എന്തൊക്കെ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ചടങ്ങിൽ HM ഇൻചാർജ് PV ഓമന ടീച്ചർ അധ്യക്ഷയായി. കെ രാജശ്രീ, PC ജയസൂര്യൻ, PV വസന്ത, പാർവതി, PP രാജു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ കരുവള്ളൂർ. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് 2021-2022 വാർഷിക പദ്ധതിയായ സ്നേഹസ്പർശം വയോജന ആരോഗ്യ പരിരക്ഷ തോട്ടുവാളിയിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിത് കുമാർ KG ഉദ്ഘാടനം ചെയ്തു. ഒപ്പനപ്പാട്ടിന്റെ താളത്തിനൊപ്പം നൃത്തം വെച്ച് തോട്ടുവാളിയിൽ 12 വാർഡ് വയോജന സംഗമം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ലതാ കേട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിത് കുമാർ KG ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ, TV ഭാസ്കരൻ, വിജയൻ PK, അംഗൻവാടി വർക്കർമാരായ രതി, കാർത്യായനി, കുടുംബശ്രീ ADS സെക്രട്ടറി ലത എന്നിവർ സംസാരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സതീഷ് കുമാർ കോളിക്കര, ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവൻ KA എന്നിവർ വാർദ്ധക്യകാല ആരോഗ്യ പരിചരണം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. JPHN ലത, JHI രജിഷ, ആശാ വർക്കർ ഷീബ ജോസ് എന്നിവർ ജീവിതശൈലി രോഗനിർണയത്തിന് നേതൃത്വം നൽകി. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അറുകര ക്യാമ്പിൽ പങ്കെടുത്തു. ശശിധരൻ A സെക്രട്ടറിയും കുഞ്ഞമ്പു CK പ്രസിഡന്റുമായ 11 എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടങ്ങിയ വയോജന ക്ലബ്ബ് രൂപീകരിച്ചു. ന്യൂസ് ബ്യൂറോ കരുവള്ളൂർ. പയ്യന്നൂർ മിഡ് ടൌൺ റോട്ടറിയും പയ്യന്നൂർ ഐ ഫൌണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി ചേർന്ന് റോപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി പയ്യന്നൂർ സബ് ഡിവിഷൻ പോലീസ് സ്റ്റേഷനു കീഴിലുള്ള പയ്യന്നൂർ, പഴയങ്ങാടി, ചെറുപുഴ, പെരിങ്ങോം എന്നീ പോലീസ് സ്റ്റേഷനിലെ പോലീസ് സേനാ അംഗങ്ങൾക്കായി സമഗ്രമായ നേത്രപരിശോധന പരിപാടി നടത്തുന്നു. ഇതിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം പയ്യന്നൂർ DYSP പ്രേമചന്ദ്രൻ KE പയ്യന്നൂർ ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിർവഹിച്ചു. അല്ലെങ്കിൽ മനുഷ്യരാശിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ സഹായത്തിനും വേണ്ടി ഇത്തരം സംഘടനകൾ വളരെ മഹത്തരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. പയ്യന്നൂർ ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ നടന്ന നേത്രപരിശോധന പരിപാടിയിൽ പയ്യന്നൂർ ഐ ഫൌണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രി ചെയർമാൻ ഡോക്ടർ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. റോട്ടറി പയ്യന്നൂർ മിഡ് ടൌൺ പ്രസിഡന്റ് റൊട്ടേറിയൻ ഡോക്ടർ ഗൗതം ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. സത്യജിത്ത് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ശശിധരൻ EP പയ്യന്നൂർ സ്റ്റേഷൻ ഹൌസ്. സമൂഹത്തിലെ അശരണരെ സഹായിക്കാൻ പുതിയൊരു മാർഗം കണ്ടെത്തിയിരിക്കുകയാണ് സിവിൽ ഡിഫൻസ് ഡെപ്യൂട്ടി ചീഫ് വാർഡൻ രജീഷ് VP. കരുവള്ളൂർ ഓണക്കുന്നിൽ പഴയ NH-നരികിൽ ലോട്ടറി സ്റ്റാൾ നടത്തുകയാണ് രജീഷ്. കരുവള്ളൂർ ഓണക്കുന്നിലെ പഴയ ഹൈവേ ജംഗ്ഷനിൽ ലോട്ടറി സ്റ്റാൾ നടത്തുകയാണ് PV രജീഷ്. ഇതിനിടെ പാവപ്പെട്ടവരെ സഹായിക്കുവാനും അദ്ദേഹം സമയം കണ്ടെത്തുന്നു. തന്റെ അരികിലെത്തുന്നവരിൽ സഹായം അർഹിക്കുന്നവർക്ക് നറുക്കെടുപ്പ് നടത്തി 4 പേർക്കാണ് രജീഷ് സഹായം നൽകിയത്. തന്റെ പിറന്നാൾ ദിനത്തിലാണ് അദ്ദേഹം ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. തുടർന്നുവരുന്ന എല്ലാ മാസവും 17 ഇതുപോലെ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുവാനാണ് രജീഷിന്റെ തീരുമാനം. തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷൻ SDO ശ്രീനാഥ് KM ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയാണ് അദ്ദേഹം ചെയ്തു വരുന്നത്. 4 ഭക്ഷ്യക്കിറ്റ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൽകിയാണ് അദ്ദേഹം. കഴിഞ്ഞ കുറേ വർഷമായിട്ട് സിവിൽ ഡിഫൻസിൻ്റെ രൂപവത്കരണം മുതൽ അദ്ദേഹം കോവിഡ് പ്രവർത്തനങ്ങളുമായിട്ട് വളരെ സജീവമായിട്ട് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. കോർഡിനേറ്റർ വിനീഷ് കുമാർ KE അധ്യക്ഷനായി, FRO വിനീത് PP, അജിത് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നേരത്തെയും സന്നദ്ധ പ്രവർത്തനങ്ങളിൽ അതീവ തൽപരനായിരുന്ന രജീഷ് കോവിഡ് രൂക്ഷമായിരുന്ന സമയത്ത് ചീമേനിയിൽ സന്നദ്ധ പ്രവർത്തനം നടത്തി ശ്രദ്ധേയനായിരുന്നു. ന്യൂസ് ബ്യൂറോ കരുവള്ളൂർ. ഓറ ഹോം സെന്ററിന്റെ പുതിയ ഷോറൂം വെള്ളരിക്കുണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വെള്ളരിക്കുണ്ട് RTO ഓഫീസിന് സമീപത്തെ VK മോളിലാണ് ഓറ ഹോം സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഉദ്ഘാടനം ചെയ്തു. വെള്ളരിക്കുണ്ട് RTO ഓഫീസിന് സമീപത്തെ VK മാളിൽ ഓറ ഹോം സെന്റർ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളരിക്കുണ്ട് ഫറോന ചർച്ച് ഫാദർ റെവറന്റ് ഡോക്ടർ ജോൺസൺ അന്ത്യാംകുളം
സെക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത സിനിമാ താരം പ്രയാഗ മാർട്ടിൻ മുഖ്യാതിഥിയായി. ജനാബ് ബാസിത് മൗലവി, നന്ദകുമാർ, എം രാധാമണി, ഷോബി ജോസഫ്, കെ ആർ വിനു, ടി അബ്ദുൽ ഖാദർ, ജിമ്മി ജോസഫ്, സാബു ജോസഫ് ഇടത്തോട്, എം പി ജോസഫ്, വിളയിൽ ചന്ദ്രൻ, എ സി എ ലത്തീഫ്, സണ്ണി മംഗയം, ബിജു തുളിശ്ശേരി, പ്രിൻസ് ജോസഫ്, കുഞ്ഞിക്കണ്ണൻ, മാനേജിംഗ് ഡയറക്ടർ ഇ വി സതീഷ്, ചെയർമാൻ ടി പി മുഹമ്മദ് കുഞ്ഞി, ഡയറക്ടർമാരായ അസീസ് വെള്ളരിക്കുണ്ട്, ലക്ഷ്മൺ ഷേനായി, ഹനീഫ മുഹമ്മദ്, ജനറൽ മാനേജർ രാംരാജ് എന്നിവർ സംബന്ധിച്ചു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറി, ഹാർഡ്വെയർ, പെയിന്റ്സ്, ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ്, സാനിറ്ററി വെയറുകൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഓഫ്റോഡ് കൂടി ഓറയിൽ ഒരുക്കിയിട്ടുള്ളത്. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. നിറഭേദങ്ങൾ പുസ്തക പ്രകാശനം ഡിസംബർ 21 നടക്കും. പി എം ശ്രീദേവി അമ്മ രചിച്ച നിറഭേദങ്ങൾ എന്ന നോവലിന്റെ പ്രകാശനം എഴുത്തുകാരൻ എൻ ശശിധരൻ നിർവഹിക്കും. പി എം ശ്രീദേവി അമ്മ രചിച്ച നിറഭേദങ്ങൾ എന്ന നോവലിന്റെ പുസ്തക പ്രകാശനം കാങ്കോൾ ഗ്രാമം കലാ സാംസ്കാരിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 21 വൈകിട്ട് 6 മണിക്ക് കാങ്കോൾ ശിവക്ഷേത്ര മൈതാനിയിൽ വച്ച് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എഴുത്തുകാരൻ എൻ ശശിധരൻ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കും. കാങ്കോൾ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും 11th ward മെമ്പറുമായ കെ പത്മിനി പുസ്തകം ഏറ്റുവാങ്ങും. ചടങ്ങിൽ ജയദേവൻ കരുവള്ളൂർ പുസ്തകം പരിചയപ്പെടുത്തും. ബാബു അന്നൂർ, ശിവകുമാർ കാങ്കോൾ, രഞ്ജി കാങ്കോൾ, രാജേഷ് ചൈത്രം എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. കലാ സാംസ്കാരിക സംഘം പ്രസിഡന്റ് സി രാജേഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ക്ലബ് സെക്രട്ടറി കെ കെ രാജേന്ദ്രൻ, ട്രഷറർ പി വി തമ്പാൻ തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് രതീഷ് കണ്ടടുക്കം, സുരേഷ് പള്ളിപ്പാറ, അനഘ രാജഗോപാൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കലാവിരുന്നും അരങ്ങേറുമെന്ന് കെ രാജേന്ദ്രൻ, ദിനേശ് കുമാർ, വി വി മനു, എം കെ അംബുജാക്ഷൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ, സി ഡി എസ് ആൻഡ് ജി ആർ സിയും മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയും ചേർന്ന് കണ്ടംകുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വച്ച് ക്യാൻസർ നിർണയ നിർവാരണ ക്ലാസ് നടത്തി. മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റി ചെയർമാൻ കൃഷ്ണനാഥ പൈ ഉദ്ഘാടനം നിർവഹിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സി ഡി എസിന്റെയും ജി ആർ സിയുടെയും കണ്ണൂർ മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കണ്ടംകുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ഗർഭാശയ ക്യാൻസർ പരിശോധന ക്യാമ്പ് നടത്തി. 35-നും 55-നും മധ്യേ പ്രായമുള്ള വിവാഹിതരായ സ്ത്രീകൾക്ക് സൌജന്യ ഗർഭാശയ ക്യാൻസർ പരിശോധന നടത്തി. കൂടാതെ സൌജന്യ സ്ഥാനപരിശോധനയും ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും നടന്നു. മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റി ചെയർമാൻ കൃഷ്ണനാഥ് പൈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി സി രവീന്ദ്രൻ, ഡോക്ടർ ഹർഷ ഗംഗാധരൻ എന്നിവർ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും പരിശോധനയും നടത്തി. എം ശശീന്ദ്രൻ, ശോഭ കെ, പി കരുണാകരൻ മാസ്റ്റർ, സന്ദീപ് ഇ, ഷീബ കെ, ജെ ജെ സന്തോഷ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്ര. തയ്യൽ തൊഴിലാളി കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രവർത്തക സമ്മേളനം പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ നടന്നു. തയ്യൽ തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ബാബു അമ്മവീട് യോഗം ഉദ്ഘാടനം ചെയ്തു. മസ്റ്ററിംഗ് ചെയ്യാത്തതുമൂലം 10,000-ക്കണക്കിന് തൊഴിലാളികൾക്ക് പെൻഷൻ ലഭിക്കുന്നില്ലെന്നും പെൻഷൻ ലഭിക്കാനുള്ള നടപടിക്കായി മസ്റ്ററിംഗ് ഉടൻ നടപ്പിലാക്കണമെന്നും തയ്യൽ തൊഴിലാളി കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രവർത്തക സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് ബാബു അമ്മവീട് ഉദ്ഘാടനം നിർവഹിച്ചു. തയ്യൽ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ വേണു അധ്യക്ഷത വഹിച്ചു. കെ എം ശ്രീധരൻ, അത്തായ് പത്മിനി, എൻ ഗംഗാധരൻ, കെ പി രാജേന്ദ്രൻ, കെ വി മോഹനൻ, പി കെ ദിവാകരൻ, അപ്യാൽ രാമചന്ദ്രൻ, എ ഉഷ, ജി കെ ശ്രീലത എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. എരമം മാവില കല്ലിടയേരത്ത് വീട് നാഗത്തിൽ കളിയാട്ട മഹോത്സവം ഡിസംബർ 23-24 തീയതികളിൽ നടത്തപ്പെടുന്നു. ഡിസംബർ 24 പുലർച്ചെ 6 മണി മുതൽ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും നടക്കും. സർപ്പബലി കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുക. ഇതോടെ നെറ്റ്വർക്ക് ന്യൂസ് അവർ പൂർണ്ണമാവുന്നു. നമസ്കാരം.